ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ഗൈസ്. അപ്പോൾ ന്യൂ വീഡിയോ ഗൈസ്. അപ്പോൾ അപ്ഡേറ്റ് കഴിഞ്ഞ് നമ്മളെന്തായാലും ഗെയിമിലേക്ക് കയറിയിട്ടുണ്ട്. ഓക്കെ, ഒരു ഫ്രീ പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. പ്ലെയർ ഓഫ് ദി വീക്ക് നോക്കാം എന്തായാലും. ഓക്കെ, അപ്ഡേറ്റ് വലിയ MBയുടെ ഒന്നും അപ്ഡേറ്റ് ആയിരുന്നില്ല. എന്തായാലും നമുക്കിനി കിട്ടുന്ന ബാഗൊക്കെ പ്രതീക്ഷിക്കാം ഗൈസ്. കാരണം സീസൺ 4 ഇനി ആവണമെങ്കിൽ അടുത്ത വ്യാഴാഴ്ച, അതായത് ഫെബ്രുവരി 1 ആവണം. അന്നേരമാണ് സീസൺ 3 അവസാനിക്കൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇതിനകത്ത് എന്താ ഫ്രീ സ്പിൻ. ഓക്കെ, ഈ ഫ്രീ സ്പിൻ കുഴപ്പമില്ല, നമുക്ക് ഒരു തേങ്ങ കിട്ടില്ല എന്ന് എനിക്കറിയാം. ഓക്കെ, ഫ്രീ സ്പിൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫ്രീ സ്പിൻ കൊടുത്തു, കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ, ബേസ് കാർഡ് തന്നെയാണ്. ഓക്കെ ഗൈസ്, പിന്നെ എൻ്റെ മറ്റേ കുറേ കാർഡൊക്കെ ഉള്ള എൻ്റെ മെയിനായിട്ടുള്ള അക്കൗണ്ട് പോയി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു അക്കൗണ്ട് എടുത്തായിരുന്നു. അതിനകത്ത് എനിക്ക് ബൂസ്റ്റർ ഫോർലാനൊക്കെ കിട്ടിയ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. ആ അക്കൗണ്ട് ഇപ്പോൾ സത്യത്തിൽ മാറ്റി വെച്ചേക്കുന്നതെന്ന് പറയണം ഗൈസ്. കാരണം അതിനകത്ത് കുറേ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്ത് അതിൻ്റെ ടൈം പീരീഡ് തീർന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് അടുത്ത വ്യാഴാഴ്ചയാണ് എനിക്കിനി ആ അക്കൗണ്ട് തിരിച്ചു കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ രണ്ടാമതെടുത്തൊരു മെയിൻ അക്കൗണ്ടാണ്. അപ്പോൾ അത്യാവശ്യം കുറേ സബ്സ്ക്രൈബൊക്കെ ആകുമ്പോൾ ഈ അക്കൗണ്ട് ഗീവ് അവേ വയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിനകത്ത് ഇപ്പോൾ കളിക്കുന്നത്. ഓക്കെ, എൻ്റെ മറ്റേ മെയിൻ അക്കൗണ്ട് അത് എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത വ്യാഴാഴ്ച കിട്ടും ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും പാക്ക് കൊണ്ടുപോകാം. ഇത് എന്ത് പാക്കാടാണ് കൊണ്ടുവന്നേക്കുന്നത് ഇവന്മാർ? ലിഗ BBVയുടെ പാക്കൊക്കെ കൊണ്ടുവന്നേക്കണം ഗൈസ്. എനിക്കറിയാൻ പാടില്ല ഇതെന്തിനാന്ന്. ഓക്കെ ഗൈസ്, കളറൊക്കെ മാറി. എടാ അല്ല അതന്നെ ഷോർട്ട് ടൈം അല്ല വേറെ ഞാൻ നാശിച്ചു. ഇതിപ്പോൾ ഗൈസ് എന്താ പറയുക, ഇവന്മാർ ഏതൊക്കെയോ കാർഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ലോഗോ മാറിയിട്ടുണ്ട്. അത് ബ്രസീലിൻ്റെ തീമിലായിട്ടുണ്ട് ലോഗോ. ഓക്കെ, എന്തായാലും പ്ലെയർ ഓഫ് ദി വീക്ക് അടിപൊളിയായിട്ടുണ്ട്. പ്ലെയർ ഓഫ് ദി വീക്കിൽ ഫെറാൻ ടോറസൊക്കെയാണ് ടാർഗറ്റ്. അപ്പോൾ നമുക്കൊക്കെ നോക്കാം ഗൈസ്, ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു. ആരെങ്കിലുമൊക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയിലേക്ക് ഫ്രീ സ്പിൻ എന്തായാലും കറക്കാം ഗൈസ്. ഫ്രീ സ്പിൻ ഞാൻ എടുത്തിട്ട് വരാം എന്തായാലും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ മെയിൻ അക്കൗണ്ട് എനിക്ക് അടുത്ത ഒരാഴ്ച കിട്ടും. അപ്പോഴത്തേനും എനിക്ക് അപ്പോൾ എൻ്റെ അക്കൗണ്ട് അപ്പോൾ തന്നെ ഞാൻ സെറ്റാക്കി എടുക്കും. അതിനകത്ത് എനിക്ക് ബൂസ്റ്റർ ഫോർലാനും പിന്നെ അതുപോലെ തന്നെ 99 പോകുന്ന റോഡറും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ എനിക്ക് ഡാർവിൻ നൂണിന് കിട്ടിയായിരുന്നു. അവരൊക്കെയാണ് എൻ്റെ അതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആ അക്കൗണ്ട് എനിക്ക് എന്തായാലും അടുത്ത ഒരാഴ്ച കിട്ടും. അപ്പോൾ തന്നെ സെറ്റാക്കാം. അപ്പോൾ ഈ അക്കൗണ്ട് അത്യാവശ്യം സബ്സ്ക്രൈബർ ആകുമ്പോൾ ഞാനിത് ഗീവ് അവേ ആയിട്ട് വയ്ക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇതിനകത്ത് ആരെ കിട്ടുമെന്ന്. ഇതിനകത്തുള്ള പ്ലേയേഴ്സിനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫെറാൻ ടോറസിനാണ് ടാർഗറ്റ്. ഒക്കെ ഡിയാഗോ ജോട്ടനൊക്കെ കിട്ടിയാലും അടിപൊളിയായിരിക്കും. പക്ഷേ പുള്ളി ഡീപ് ലൈൻ ഫോർവേഡാണ്. എന്തായാലും നമുക്ക് നോക്കാം ആരെ കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഇവനെ കിട്ടിയാലും മതി, ഈ സെൻറ്റർ ബാക്കിനെ കിട്ടിയാലും കൊള്ളാം. പിന്നെ വ്ളാഹോവിക്കിനെ കിട്ടിയാലും അടിപൊളിയായിരിക്കും. ഓക്കെ, പുതിയ അക്കൗണ്ട് ആയതുകൊണ്ട് വലിയ പ്ലേയേഴ്സൊന്നും അങ്ങനെ ഇല്ല. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും കറക്കാൻ പോവുകയാണ്. വ്ളാഹോവിക്ക് പിന്നെ ഫെറാൻ ടോറസാണ് ഈ ടാർഗറ്റ്. പുള്ളി 99 പോവും. ബൂസ്റ്റർ കിട്ടിയാൽ മാത്രമേ ഈ 99 പോവുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഫ്രീ സ്പിൻ എന്തായാലും എടുക്കാം. ഓക്കെ, നമ്മൾ ഫ്രീ സ്പിൻ എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെ കിട്ടുമെന്നൊക്കെ നോക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടുമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ലൈറ്റ് കത്തിയിട്ടുണ്ട്, ഉള്ളിൽ കളറൊന്നും ഇല്ല. ഓക്കെ, ഉള്ളിൽ പച്ച കത്തിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഇത് ആരാന്നൊക്കെ എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ആരാണ്? ഫെറാൻ ടോറസ്. ഓക്കെ, സ്പാനിഷ് ലീഗാണ് ഗൈസ്. 7 നമ്പർ ഫെറാൻ ടോറസ് ഗൈസ്. പിന്നെ നമ്മൾ കൊനാമിയോട് എന്ത് ചോദിച്ചാലും കൊനാമി നമുക്ക് തരും. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തായാലും ഫെറാൻ ടോറസിനെ അടിച്ചിട്ടുണ്ട്. ടാർഗറ്റ് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കാരെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ടാർഗറ്റ് ആരാണെന്നും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എൻ്റെ സ്ക്വാഡും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, എൻ്റെ സ്ക്വാഡ് ഇതാണ് ഗൈസ്. ഓക്കെ, ഇതാണ് ഗൈസ്. ഇതല്ലല്ലോ, നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണോ? ഇതല്ല. ഓക്കെ, എന്തായാലും എൻ്റെ സ്ക്വാഡ് എവിടെ? ഓക്കെ, കിട്ടി സ്ക്വാഡ്. ഇതാണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ സ്ക്വാഡ് ഗൈസ്. ബെർഗോമയൊക്കെ ഉണ്ട്, 100 റേറ്റഡ് ബെർഗോമയൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് സീവനെ പിടിച്ചിടാം. ഓക്കെ, ഇതാണ് ഗൈസ് എൻ്റെ സ്ക്വാഡ്. ഓക്കെ, ബൂസ്റ്റർ സലയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ആയിട്ട് കിട്ടിയ റൊഡിഗർ,
പിന്നെ എപ്പിക് ബൂസ്റ്റർ ബെർഗോമി ഉണ്ട്, അണ്ടർ റേറ്റഡ്. ഓക്കെ, പിന്നെ ഡോണാറൂമ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഈ സ്ക്വാഡ്. ഇത് രണ്ടാമത്തെ മെയിൻ അക്കൗണ്ടാണ്. ഇതാണ് ഞാൻ ഗീവ് ആയിട്ട് ആരെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന അക്കൗണ്ട്. എൻ്റെ മറ്റേ അക്കൗണ്ട് ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് മറ്റേ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്ത് അതിൻ്റെ ടൈം പീരീഡ് തീർന്നിരിക്കുകയാണ്. അടുത്ത വ്യാഴാഴ്ചയാണ് എനിക്ക് ഞാൻ അക്കൗണ്ട് തിരിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ആ അക്കൗണ്ടിലായിരിക്കും ഇനി കളികൾ ഫുള്ളും. അപ്പോൾ എന്തായാലും നോക്കാം. ഇത് ഗൈസ് ബെർഗോമിന് കിട്ടിയിട്ടുണ്ട് എനിക്ക്. പിന്നെ അതുപോലെ തന്നെ വേറെ ആരോ ഉള്ളത്. ഓക്കെ ഗൈസ് ഉപ്പേരി എന്ന് പറഞ്ഞ പ്ലെയറൊക്കെ ഉണ്ട്, എനിക്കറിയില്ല അവനൊക്കെ ആരാന്ന് തന്നെ. ഓക്കെ പിന്നോട് ഓക്കെ ഗൈസ് ബൈ. അടുത്ത വീഡിയോ വീണ്ടും വരാം ഗൈസ്, ബൈ.